ബോക്സിനകത്തിരിക്കുന്ന സാധനം ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തില്ല. ഓർഡർ ചെയ്യുമ്പോൾ ഇത്രയും സൂപ്പർ സാധനമായിരിക്കും എനിക്ക് കിട്ടാൻ പോകുന്നതെന്നുള്ളത്. ഇതൊന്ന് അസംബിൾ ചെയ്ത് കിട്ടുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷേ അസംബിൾ ചെയ്ത് കിട്ടിയപ്പോഴത്തേക്കുണ്ടല്ലോ ഫൈനൽ റിസൾട്ടും ഇതിൻ്റെ പ്രൈസും നിങ്ങളെ ഉറപ്പായിട്ടും ഞെട്ടിച്ചിരിക്കും. നിങ്ങൾക്കിതൊരു ക്ലോത്ത് റാക്ക് ആക്കാം, അല്ലെങ്കിൽ ഷൂ റാക്ക് ആക്കാം, അല്ലെങ്കിൽ കിച്ചണിലെ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യും. അങ്ങനെ എന്തിനു വേണോ യൂസ് ചെയ്യും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാനിത് മീഷോയിൽ നിന്നാണ് പർച്ചേസ് ചെയ്തത്. വെറും 1000 രൂപയ്ക്കായിരുന്നു എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയത്. ഈ പൈസയ്ക്ക് ഇത് വളരെയധികം വർത്തായിരുന്നു. കാണാനും ഒരു എസ്തെറ്റിക് വൈബും ഉണ്ടായിരുന്നു.